എടുത്തോണ്ട് പിന്നെ ഉണ്ടല്ല ഞങ്ങളെ മതിപ്പോ കണ്ടായി കയറിയിട്ട് കാര്യം കഴിക്കുന്ന താമസമാർക്കായും തൊട്ട് ക്ലോസ് ആളുമൻസമാർക്കായും ദൂരമ്മക്കായും മൂസിക്ക് ഒപ്പിച്ച് പറയുന്ന കൈ കണക്ക് നമ്മാലും കെട്ടിട്ട് അവർക്കായും മൂസിക്കായും ഒപ്പിച്ച് പറഞ്ഞുകൊണ്ടോ അവരായെങ്കിൽ മുന്നോട്ട് നമ്മളെ പോകുന്ന സ്ഥാനക്കാർക്ക് ആയെങ്കിൽ കേൾപ്പിച്ചിട്ട് മൂസായെങ്കിൽ പിടിച്ചോണ്ടാര് പിന്നെ ഉണ്ടല്ല ഞങ്ങൾ മതിപ്പോ തൊട്ട് ക്ലാസ് ആയി മൻസമാർക്കായും കാണുന്നത് കത്തിയിട്ട് കണ്ടായി കയറിയിട്ട് പൂവരെണ്ണായും അവളോ ഞങ്ങളുടെ കൈ കണക്ക് നമ്മായെങ്കിൽ അവർക്കായെങ്കിൽ പൂവരെണ്ണക്കായെങ്കിൽ ഒപ്പിച്ച് പറഞ്ഞുകൊണ്ടോ അവരായെങ്കിൽ മുന്നോട്ട് തപന്തലായെങ്കിൽ പോകുന്ന സ്ഥാനക്കാരിലായെങ്കിൽ ലഭിച്ചിട്ട് പൂവരെണ്ണായെങ്കിൽ ആയിക്കൊണ്ടാര് നമ്മായെങ്കിൽ താത്തിലെ കണ്ടായി കേൾത്തായിക്കൊണ്ടോ നമ്മായെങ്കിൽ അവിടായെങ്കിൽ നമ്മൾ കഠിനായെങ്കിൽ മുഖ്യമന്ത്രിക്കായെങ്കിൽ വർപ്പിച്ചോണ്ടോ പിന്നെ ഉണ്ടല്ല ഞങ്ങളെ മതിപ്പോ അവിടായെങ്കിൽ ഒരു ചുപ്പാർത്തെ അവളോ ഞങ്ങളുടെ കൈ കണക്ക് അവിടായെങ്കിൽ ഒരു ചുപ്പാർത്തേയും കണ്ടോണ്ടോ പിന്നെ ഉണ്ടല്ല ഞങ്ങളെ മതിപ്പോ മരമല്ലാത്തിനായെങ്കിൽ ഇതിനെ രണ്ടായി ചേർത്താവുന്ന കൈ കണക്ക് അവിടായെങ്കിൽ ഒരു ചുറ്റി രണ്ടായി ചേർത്തായിക്കൊണ്ടോ അവിടായെങ്കിൽ ഒരു ചുറ്റി അവരായെങ്കിൽ കളസാട്ട് കഴിച്ചിടാമ്പാടായെങ്കിൽ ആയിക്കൊണ്ടാര് അന്യത്രമാരായെങ്കിൽ സത്യപ്രമാണം പോലെ അവരെ തിരുവായത്തിനായെങ്കിൽ അവരെ കൈക്കായെങ്കിൽ ഏൽപ്പിച്ചുകൊണ്ടാര് അവിടായെങ്കിൽ ഒരു തൂപ്പാർച്ചയും കണ്ടോണ്ടോ നമ്മായെങ്കിൽ അണ്ണന്മാരെ നിപ്പ് ജയില് പുറമാട് നിന്നോണ്ടോ അവിടായെങ്കിൽ രണ്ടുത്തരമാർക്ക് പറയുന്ന കാലത്തൊക്കെ അവരായെങ്കിൽ രാശിക്ക് രാശിയായിട്ട് യോഗപാട് വന്നിട്ട് ഇന്നത്തെ നാൾ കഴിഞ്ഞ ആ സമുദായത്തിന്റെ ആ ദേശീയ
അതിന് മൂന്നാമത്തെ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം സന്ധ്യക്കാലത്തായെങ്കിൽ ഞങ്ങളെ ഒന്ന് കണ്ടു കേൾപ്പിക്കൊണ്ട് മതി അല്ലേ? എപ്രകാരം സമയത്തിനായി ഇന്നത്തെ ദിവസത്തിലായ സന്ധ്യക്കാലത്തായെങ്കോ ആ സ്വാമിയാവുന്ന സ്വാമിന്റെ ഞങ്ങൾ ആറാട്ടോ സ്വാമിന് നീരാട്ടോ അന്ന് സമ്മതല്ലേ ഗ്രാമ്യം. അതുപ്രകാരം ഇന്നത്തെ ദിവസത്തിലായ ഞങ്ങളാൻ പുറമ്പോടായിക്കോളാം. നിങ്ങളൊന്ന് കണ്ടു കേൾപ്പിക്കേണ്ടോ? ഞങ്ങളായിരുന്നു പിന്നെ ആ സ്വാമിയാവത്ത് ജവുന്നുള്ള പതി അല്ലേ? നാം സമയം എങ്ങനാ എന്ത് എത്രയൊക്കെയുണ്ടായിരുന്നു ഗ്രാമ്യം? സന്തോഷമായ ഊരാമേ സ്വാമിനുള്ളിനനുസരിച്ച് ഞങ്ങളെ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഉദയത്തിനായി ഞങ്ങളെ ഉണ്ടായ വെളിക്കാറ്റക്കാരും അണ്ണന്മാരെ കാത്തിട്ട് വരെ കഴിച്ചു പതിവ് അല്ലേ? അത് പ്രകാരം സമയത്തിനായി ഞങ്ങളെ ഉണ്ടായ വെളിക്കാറ്റക്കാരത്തിന് കാര്യത്തിനായി കാറ വെച്ച് പാർക്കുന്നൊരു പതിവ് അല്ലേ? അങ്ങനെ കൈവല്ലേ കാറ വെച്ച് പാർക്കുന്നത് സമയത്തിനായി ഞങ്ങളെ ഉണ്ടായ വെളിക്കാറ്റക്കാരത്തിനായി ഞങ്ങളെ ഉണ്ടായ വെളിക്കാറ്റക്കാരത്തിനായിരുന്നു പാർന്ന് പറക്കുന്നവരൊന്നും അടിച്ച പാത്രം ചേച്ചി പറ്റി അതിൻ്റെ അന്നദാനം ചെയ്യുന്ന ഒരു പതിവ് അല്ലേ? അങ്ങനെ കൈവല്ലേ നിങ്ങൾക്ക്? എല്ലാവരും ഞങ്ങളെ
Thank you.